ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചോയ്സ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വാങ്ങിച്ച് ഉപയോഗിച്ച് എന്തെങ്കിലും സാധനം നല്ലതാണെന്ന് തോന്നി അത് മറ്റുള്ളവരിലോട്ടും പറയണം, മറ്റുള്ളവരിൽ എത്തിക്കണം എന്നൊക്കെ ഉള്ളൊരു തോന്നൽ നമുക്കുണ്ടാവില്ലേ. അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ അൺബോക്സിങ് ചെയ്യുന്നത്. ഞാനിപ്പോൾ എൻ്റെ ഒരു കുക്കർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചീത്തയായിപ്പോയി. അതിൻ്റെ ഈ സേഫ്റ്റി വാൾവ് ഒന്ന് തെറിച്ച് പോയി ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സമയത്ത്. അപ്പോഴേ എനിക്ക് ഞാൻ അത് നന്നാക്കി എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അതങ്ങനെ നന്നാക്കാൻ കൊണ്ടുപോയ സമയത്താണ് എനിക്ക് തോന്നിയത് ഇതേ ബ്രാൻഡിൻ്റെ തന്നെ ഒരു കുക്കർ വാങ്ങണമെന്നൊക്കെ തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ കുക്കർ വാങ്ങിയിട്ട് 15 വർഷമായി. കൃത്യം പറഞ്ഞാൽ 15 വർഷം. ഇനിയിപ്പോൾ ഒക്ടോബറിൽ 15 വർഷം തികയും. 2008 വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിന് ശേഷം ഞാൻ വേറെ 2-3 എണ്ണമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് 2-3 മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാനേ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഞങ്ങൾക്ക് ഒരു ഹോട്ടലുണ്ട്, പലർക്കും അറിയാം ഞങ്ങൾ ഹോട്ടൽ നടത്തുന്നതാണെന്ന്. അപ്പോൾ അവിടെയാണെങ്കിൽ ദിവസം 3 മുതൽ 5 തവണ വരെ എന്തായാലും മസ്റ്റായിട്ട് ഇത് ഉപയോഗിക്കും. 5 തവണ വരെ ഉപയോഗിക്കും എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ വേറെ 2-3 കുക്കറൊക്കെ വാങ്ങിച്ചത്. പക്ഷേ ഇത്രയും വർഷം ഉപയോഗിക്കാൻ പറ്റിയ വേറെ ഒരെണ്ണം പോലും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് അതേ ബ്രാൻഡിൻ്റെ തന്നെ വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നേരത്തെ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നേ, മോൻ്റെ മാരേജിൻ്റെയൊക്കെ ആ സമയത്ത് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ തിരക്കൊക്കെ കാരണം എനിക്കത് അൺബോക്സിങ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അറിയാമല്ലോ, മാരേജൊക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര തിരക്കാണ്. അപ്പോൾ അന്ന് സാധിച്ചില്ല. പിന്നെ ഇപ്പോൾ ഇത് ഇങ്ങനെ നന്നാക്കി എടുക്കാൻ കൊണ്ടുപോയപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതേ ബ്രാൻഡിൻ്റെ തന്നെ വാങ്ങിച്ചിട്ട് എനിക്കൊരു അൺബോക്സിങ് ചെയ്യണമെന്ന്. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർ ഇത് തന്നെ വാങ്ങണം. അതോ പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്ത് എടുക്കാനും എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. സാധാരണ ചിലരൊക്കെ പറയും കുക്കറിലൊക്കെ ഉണ്ടാക്കുന്നത് അധികം രുചിയൊന്നുമില്ല, മണം കുറവാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ ഈ 15 വർഷം ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ പണി നന്നാക്കി തരുന്ന ആ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് തന്നെ ഇവിടുത്തെ ഈ അക്ഷരങ്ങളൊക്കെ തന്നെ മാഞ്ഞു പോയിരുന്നു. കാരണം 15 വർഷം കൊണ്ട് ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. ഹോട്ടലിലൊക്കെ ആകുമ്പം അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു 3 എണ്ണം വരുന്ന ഒരു പാക്കറ്റാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു കോമ്പി പാക്കാണ് വാങ്ങിച്ചത്. അപ്പോൾ എനിക്ക് 2-3 എണ്ണം ആവശ്യമുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ഇതുപോലൊരു പാക്കറ്റ് തന്നെ വാങ്ങിച്ചാൽ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ കിട്ടുമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയാണ് വാങ്ങിച്ചത്. പിന്നെ ഇത് അലുമിനിയത്തിൻ്റെ കുക്കറാണ്. ഞാൻ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരെണ്ണം മാത്രമാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയാണ് വാങ്ങിച്ചത്. പിന്നെ ഇൻഡക്ഷനിലൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്ന സമയത്തൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അത് വാങ്ങിച്ചത്. ഇപ്പോൾ ഇത് ഞാൻ ഇന്ന് തുറന്ന് കാണിക്കാമേ. ഞാനിത് വാങ്ങിച്ചിട്ട് 2-3 ദിവസമായി. പക്ഷേ തിരക്ക് കാരണം ഇത് അൺബോക്സിങ് ചെയ്യാനായിട്ടുള്ളൊരു സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്കിത് പുറത്തേക്ക് എടുത്ത് നോക്കാം. ഇതാണ് 2 ലിറ്ററിൻ്റെ കുക്കർ കേട്ടോ. പിന്നെ ഇത് ഹാൻഡിൽ, അതിൻ്റെ സ്ക്രൂ എല്ലാം അതിലുണ്ട്. ഇത് 3 എണ്ണത്തിനുള്ള ഹാൻഡിൽ ഇതിൽ തന്നെ ഉണ്ട്. ഇത് ഒരു ലിഡാണ് വരുന്നത് കേട്ടോ, 3 കുക്കറിനും കൂടി. ഏറ്റവും വലുതിനുള്ളത് ഒരെണ്ണം, അല്ലാതെ ചെറുതിന് 2നും കൂടി 1 ലിഡുമാണ് വരുന്നത്. ഇതാണ് നമ്മുടെ 5 ലിറ്ററിൻ്റെ കുക്കർ.
എനിക്ക് ഈ 5 ലിറ്ററിൻ്റെ കുക്കറിൻ്റെയാണ് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്. എങ്കിലും ഈ 3 ഒരുമിച്ച് ഉള്ളത് കൊണ്ട് ഞാൻ വാങ്ങിച്ചെന്നേ ഉള്ളൂ. ചെറുതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്നത് വലുതാണ്. ഇതുപോലെ 5 ലിറ്ററിൻ്റെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ വേറെ ഒരു 7 ലിറ്ററിൻ്റെ വേറൊരു ബ്രാൻഡിൻ്റെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു വർഷത്തെ വാറൻറ്റിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്കത് 1 മാസം പോലും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് തന്നെ അത് കേടായിപ്പോയി. പക്ഷേ ഈ പിജിയൻ്റെ കുക്കറാണെങ്കിൽ 5 വർഷത്തെ വാറൻറ്റി ഉള്ളത് എനിക്കത് 15 വർഷം ഉപയോഗിക്കാനും പറ്റി. പിന്നെ 3 പ്രാവശ്യം മാത്രമാണ് അതിൻ്റെ സേഫ്റ്റി വാൾവ് മാറിയത് കേട്ടോ. 3 അല്ല 2 പ്രാവശ്യം. ഇതിപ്പോൾ 3ാമത്തെ പ്രാവശ്യമാണ് അത് കേടായത്. ആദ്യം ഒരു പ്രാവശ്യം സേഫ്റ്റി വാൾവ് തെറിച്ചിങ്ങനെ പോയിട്ട് ഞാനത് മാറ്റിയെടുത്തു. 2ാമത്തെ പ്രാവശ്യം ഞാൻ ഇതിൻ്റെ ഈ വെയിറ്റ് മാറ്റാനായിട്ടും വാഷർ മാറ്റേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അത് കൊണ്ടുപോയപ്പോൾ നന്നാക്കി തരുന്ന ആൾ കണ്ടിട്ട് പറഞ്ഞു, ഇനി ഇത് സേഫ്റ്റി വാൾവും കൂടെ മാറിക്കളയാം, ചിലപ്പോൾ ഇനി 2-3 ദിവസം കഴിയുമ്പോൾ ഇനി അത് പണിയായാൽ പിന്നെ അത് നിങ്ങൾ വീണ്ടും കൊണ്ടുവരണ്ടേ, അങ്ങനെ പറഞ്ഞ് അങ്ങനെ മാറ്റി തന്നതാണ്. അല്ലാതെ അത് കേടായിട്ടല്ല. ഇതിപ്പോൾ 3ാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഇങ്ങനെ വന്നത്. പക്ഷേ ഇനി എനിക്കത് പണിയത് എടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. എനിക്കത് ഉപേക്ഷിച്ച് കളയാൻ പറ്റാത്ത അത്രയ്ക്കൊരു അടുപ്പമായിപ്പോയി. കാരണം 15 വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതല്ലേ. അങ്ങനെ ഇനി ഇതെല്ലാം ഞാനൊന്ന് ഫിറ്റ് ചെയ്തെടുക്കാമേ. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് നോക്കിയതിൽ ഏറ്റവും നല്ല കുക്കർ എന്ന് പറയുന്നത് ഈ പിജിയൻ്റെ തന്നെയാണ്. എനിക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത് ഈ കുക്കർ തന്നെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് ബ്രാൻഡ് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇത്രയും നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി ഞാൻ ഈ ഹാൻഡിൽ ഈ കുക്കറിലോട്ട് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിലിതാ ഒരു പീസും കൂടി ഉണ്ട്. അപ്പോൾ അത് ഇതിൽ വെച്ചതിന് ശേഷമാണ് ഈ കുക്കറിലോട്ടൊന്ന് ഫിറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിലൊരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആദ്യം ഇളക്കി കളയണം. അപ്പോൾ ഞാനിത് കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ കുക്കറൊക്കെ വാങ്ങിച്ച് കഴിയുമ്പോൾ വീട്ടമ്മമാരിൽ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ഒന്ന് സെറ്റ് ചെയ്തൊക്കെ എടുക്കണമെങ്കിൽ തനിയെ ചെയ്യാമല്ലോ. അപ്പം ആരെങ്കിലും വേറൊരാളിനെ അല്ലെങ്കിൽ വിളിച്ച് അവർക്ക് ഇനി കൂലിയൊക്കെ കൊടുത്തിട്ട് ചെയ്യാൻ വേണ്ട, മറ്റൊരാളെ ആശ്രയിക്കേണ്ട കാര്യമില്ല. അവർക്കും എന്തെങ്കിലുമൊക്കെ തിരക്കും ബുദ്ധിമുട്ടൊക്കെ കാണുമല്ലേ. അപ്പോൾ സ്ത്രീകൾക്ക് തന്നെ എളുപ്പത്തിൽ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ഞാൻ ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് പണികളൊക്കെ ഞാൻ തന്നെ ചെയ്യും. കുക്കറിൻ്റെ ഒന്നല്ല, അല്ലാതുള്ളത് തന്നെ. അധികമൊന്നും അങ്ങനെ പഠിച്ചിട്ടൊന്നും ഇല്ലെങ്കിലും സ്വന്തമായിട്ട് ഇതൊക്കെ ചെയ്ത് ഇങ്ങനെ ശീലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒന്ന് ഇളക്കി കളയണം ആദ്യം. അതിന് ശേഷമാണ് ഇനി ഇതൊന്ന് ഫിറ്റ് ചെയ്യേണ്ടത്. ഇനി ഹാൻഡിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഈ സ്ക്രൂ ഇതിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്തെടുത്താൽ മതിയാവും. നന്നായിട്ട് ടൈറ്റായി, നല്ല കറക്റ്റായിട്ട് ടൈറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെല്ലാത്തിലും അതുപോലെ തന്നെ ഹാൻഡിൽ വെച്ച് പിടിപ്പിക്കാം. അപ്പം ഞാനിനി അടുത്ത കുക്കറിലോട്ട് ഹാൻഡിൽ വെച്ച് പിടിപ്പിക്കുകയാണ്. അപ്പം ഞാനിത് നേരത്തെ വ്യക്തമായിട്ട് കാണിച്ചോന്നറിയില്ല. ഈ ഒരു പീസ് ഈ ഹാൻഡിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഈ സ്ക്രൂവും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. ഇതും ടൈറ്റായി, നന്നായിട്ട് ടൈറ്റായി. ഇത് ഇതിൻ്റെ അടപ്പിൽ വെക്കേണ്ട ഹാൻഡിലാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. നേരത്തെ ആ പാത്രത്തിൽ വെച്ച് കൊടുത്ത് അതുപോലെ ആ ഒരു സ്റ്റീലിൻ്റെ ആ പീസൊന്നുമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചതിന് ശേഷം അതേപോലെ തന്നെ സ്ക്രൂ വെച്ച് ഒന്ന് ടൈറ്റ് ചെയ്തെടുത്താൽ മതി. ഇതൊന്ന് കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം വേണം ടൈറ്റ് ചെയ്യാനേ. നന്നായിട്ട് ടൈറ്റായി.
ഇപ്പോൾ ഈ കുക്കർ ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് രണ്ടും. ഇനി വലിയ കുക്കർ ഇതേപോലെ തന്നെ ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലല്ലോ ഈ ഇതിൻ്റെ ഹാൻഡിൽ പിടിപ്പിക്കുന്ന എങ്ങനെയാണെന്ന്. വലിയ കുക്കർ ഞാൻ ഇനി ഫിറ്റ് ചെയ്തെടുക്കാമേ, എന്നിട്ട് കാണിക്കാം. അങ്ങനെ ഞാൻ ഈ കുക്കറിൻ്റെ ഈ പിടിയെല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1650. അപ്പോൾ ഈ ഒരു പാത്രത്തിന് ലിഡില്ല. അപ്പോൾ ഇതിൻ്റെ തന്നെയാണ് ഇതിലും ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ ഇനി എനിക്കിതൊക്കെ കണ്ടപ്പോൾ തന്നെ നല്ലൊരു സന്തോഷമുണ്ട്. ഇനി ഇതിലൊന്ന് കുക്ക് ചെയ്യണം, അപ്പോഴാണ് ആ സന്തോഷം ഒന്ന് പൂർത്തിയാകുന്നത്. അപ്പോൾ ഞാൻ ആ കുക്കിങ്ങിൻ്റെ വീഡിയോ നിങ്ങളായിട്ട് കഴിയുമെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ. എനിക്കിത് ആദ്യം ഫസ്റ്റിൽ വീട്ടിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തിട്ട് പിന്നെ ഇത് കടയിൽ കൊണ്ടുപോകാനാണ്, ഹോട്ടലിലത്തേക്ക് വേണ്ടിയാണ് വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പരമാവധി ശ്രമിക്കും, സാധിച്ചാൽ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഇനി ഞാൻ അടുത്ത ഉടനെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഞാൻ അടുത്ത ഉടനെ തന്നെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.